ഒരു നാടിന്റെ മാത്രമല്ല മലയാളക്കരയുടെ തന്നെ ആത്മീയ വിജ്ഞാന മണ്ഡലങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന നാദാപുരം പള്ളി നാദാപുരത്തിന്റെ അഭിമാനമായി തല ഉയർത്തി നിൽക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന നാദാപുരം പള്ളി 20 വർഷങ്ങൾ കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത്. തച്ചുശാസ്ത്രത്തിന്റെ അതിശയിപ്പിക്കുന്ന നിർമ്മാണ ചാരുത പള്ളിയുടെ ഗാംഭീര്യത്തെ ഉയർത്തിക്കാട്ടുന്നു. ആദ്യമായി നാദാപുരത്തെത്തിയ ഇസ്ലാമിക പ്രബോധകൻ പൂച്ചാക്കുൽ ഓർ മുസല്യാറാണെന്ന് പറയപ്പെടുന്നു. ജന്മിമാരുടെ കുടുംബത്തിലെ കുട്ടിക്ക് വെള്ളപ്പാണ്ട് പിടിപെട്ടത് സുഖപ്പെടുത്താനായി ഇസ്ലാമിക പ്രബോധനത്തിനെത്തിയ പൂച്ചാക്കുൽ ഓറെ സമീപിച്ചു. അദ്ദേഹം മന്ത്രിച്ചു നൽകിയ വെള്ളം കുടിച്ചതോടെ വെള്ളപ്പാണ്ട് പൂർണ്ണമായും ഭേദമായെന്നു രോഗം മാറ്റിയതിന് പാരിതോഷികമായി നൽകിയ സ്ഥലത്താണ് പ്രസിദ്ധമായ നാദാപുരം പള്ളി നിലനിൽക്കുന്നതെന്നുമാണ് പറയപ്പെടുന്നത്. അന്ന് തുടങ്ങിയ ഹിന്ദു മുസ്ലിം സൗഹൃദം ഇന്നും കെട്ടടങ്ങാതെ ഈ നാട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാട്ടിയത്ത് കാട്ടിയത്ത് എന്ന് പറയുന്നത് ഒരു വീട്ട് പേരുള്ള ഒരു മനുഷ്യൻ, അവർ പേരെന്താണ് അറിയില്ല, മൂപ്പർ എന്ത് ചെയ്തു പള്ളിയിലെ തറകെട്ട്. തറകെട്ട് തീരുന്നതിന് മുമ്പ് മൂപ്പർ സുഖയില്ലാതെ വന്ന് മൂപ്പർ പോയി രക്ഷി. രണ്ടാമത് കക്കാട് എന്ന് പറയുന്നത് കണ്ണൂർ കക്കാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു ഒരാൾ വന്ന് ഈ തറകിൻ്റെ പണി വീണ്ടും എന്ത് ചെയ്തേ അവിടെ നമ്മൾ തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്ത് സുഖനിലയത്തിൽ വെച്ചു. പിന്നെ വന്നത് ഞാക്കുമ്പോൾ മുസ്ലിയാട് വന്നിട്ട് ഒരു മനുഷ്യനാ പിന്നെ വന്നത്. തച്ചുശാസ്ത്ര നിരൂപകനും കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയുമായ മൗലാന യഅക്കൂബ് മുസല്യാറുടെ നേതൃത്വത്തിലാണ് പള്ളിയുടെ പണി തീർത്തത്. കേരളത്തിന്റെയും പേർഷ്യയുടെയും നിർമ്മാണ ശൈലികൾ ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. പള്ളിയുടെ അകത്തളത്തിൽ 1 മീറ്റർ ചുറ്റളവും 4 മീറ്റർ ഉയരവുമുള്ള കരിങ്കൽ തൂണുകളാണ് ഉള്ളത്. മൂന്ന് തട്ടുകളുള്ള പള്ളിയുടെ ഏറ്റവും മുകളിലെ തട്ട് പൂർണ്ണമായും മരത്തിൽ തീർത്തതാണ്. മൂവായിരത്തോളം പേർക്ക് ആരാധനാ കർമ്മങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന ഈ പള്ളിയിൽ ഇന്നുവരെ ഉച്ചഭാഷണി ഉപയോഗിച്ചിട്ടില്ല. നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാമിന്റെ ചലനങ്ങൾ മുഗൾ തട്ടിൽ അറിയാൻ മുഅദ്ദിൻ ഉച്ചത്തിൽ തക്ബീറുകൾ ചൊല്ലുന്ന പതിവാണ് ഇവിടെയുള്ളത്. ആർക്കും വന്ന് നിസ്കരിക്കാനും അവരുടെ മയ്യത്ത് അടക്കം ചെയ്യാനും ഒന്നിനും ഒരു വിഭാഗീയത കാണിക്കാത്ത പള്ളി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നാദാപുരം പള്ളിയിലെ ദർസും ഏറെ പ്രശസ്തമായിരുന്നു. ഒരു കാലത്ത്
മുസ്ലിങ്ങൾക്ക് പള്ളികളിലൂടെ മാത്രമായിരുന്നു മതപഠനം ലഭിച്ചിരുന്നത്. അതിന് നാദാപുരത്തെ വലിയ പള്ളിയായിരുന്നു ഏക ആശ്രയം. ഇവിടെ അന്നും ഇന്നും നല്ല രീതിയിൽ ദർസ് നടന്നു വരുന്നുണ്ട്. നീണ്ടകാലം ദർസ് നടത്തിയ പരേതരായ മേപ്പിലാച്ചേരി മൊയ്തീൻ മുസ്ലിയാരും കുത്തുബി ഓറും കീഴന ഓറും എന്നെന്നും സ്മരിക്കപ്പെടും. നാദാപുരത്തെ പള്ളിയിലെ പണ്ഡിതരെ ബഹുമാനാർത്ഥം ഓറ് എന്നാണ് വിളിച്ചിരുന്നത്. നാദാപുരം മത്സ്യ മാർക്കറ്റിനടുത്ത് കാണുന്ന പൂച്ചാക്കുൽ ഭവനത്തിലായിരുന്നു പൂച്ചാക്കുൽ ഓറ് താമസിച്ചിരുന്നത്. അതിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും നാദാപുരത്തുണ്ട്. നാദാപുരം പള്ളിയിലെ എന്ന സിനിമാ ഗാനം പ്രസിദ്ധമാണെങ്കിലും പാട്ടിൽ പരാമർശിക്കുന്ന ചന്ദനക്കുടവും നേർച്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് പഴമക്കാർ പറയുന്നത്. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസലിയാർ, കീഴന കുഞ്ഞബ്ദുല്ല മുസലിയാർ, കെ മൊയ്തു മൗലവി, ചേകന്നൂർ മൗലവി തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ നാദാപുരം പള്ളിയുടെ ദർസിൽ പഠിച്ച പ്രമുഖരാണ്. ഇസ്ലാമിക ആരാധനാ രീതിയുടെ തനത് ശൈലി കാത്തുസൂക്ഷിക്കുന്ന മനോഹരമായ പള്ളി മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രസ്ഥാനം കൂടിയാണ്. മാസപ്പിറവി ഉറപ്പിക്കാൻ മറ്റു മഹല്ലുകളിൽ നിന്ന് ഖാദിമാർ ഇവിടെ എത്തുക ഇന്നും പതിവാണ്. മൂന്ന് പതിറ്റാണ്ടായി മേനക്കോത്ത് അഹമ്മദ് മുസല്ലിയാറാണ് നാദാപുരം പള്ളിയുടെ കാവി. വർഗീയത എന്ന് പറയുന്ന ഒരു സംഗതി എന്താണെന്നില്ല, അന്നും ഇല്ല ഇപ്പോ ഇല്ല എന്ന് പറഞ്ഞാല് വർഗീയ ആഗ്രഹിക്കാത്ത പാവപ്പെട്ടികൾ സഹായിക്കുക അത് ഹിന്ദു മുസ്ലിം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരേ ഹിന്ദുവിന് രോഗം പെട്ടിട്ടുണ്ടെങ്കിൽ എടോ ഇങ്ങനെ രോഗം ഉണ്ട് അഞ്ചു ലക്ഷം പണം വരും അപ്പോഴേക്ക് അബ്ബാസും മറ്റേ ഹാരിസനും കുടിച്ചോളൂ അവിടെ ഇങ്ങനെ ഇങ്ങനെയുണ്ട് വാട്സപ്പാക്കി മറ്റേ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അഞ്ചര ചേച്ചു പുറത്തേക്ക്.
അത് മുസ്ലിമിനും കൊടുക്കും ഹിന്ദുക്കും കൊടുക്കും. ഇവിടെ ഇതില്ല ഇത്ര കാര്യത്തിലൊന്നും. പിന്നെ അതുപോലെ തന്നെ ഹിന്ദുക്കളെ പാവപ്പെട്ടിയുടെ കല്യാണത്തിന് ഞാളെന്ന് ചോദിക്കും, ഞാൾ പോവും, ഞാളെ കൊണ്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ഞാളും കൊടുക്കും. നാദാപുരത്തിന്റെ വേറിട്ട കാഴ്ചകൾ പ്രമേയമാക്കിയ ഹ്രസ്വചിത്രം പുറത്തിറങ്ങി. അക്രമ രാഷ്ട്രീയത്തിന്റെ നാടെന്ന വിളിപ്പേരിനപ്പുറം നന്മ മാത്രം കൈമുതലായ ഒരു കൂട്ടം ആളുകളുടെ അനുഭവം പറയുകയാണ് ചിത്രം. ഹൃദയത്തിൽ തൊട്ട് നാദാപുരത്തിന്റെ ആദ്യ പ്രദർശനം കെ മുരളീധരൻ എംപി നിർവഹിച്ചു. ഈ നാടിനെ കുറിച്ച് പുറത്തറിയുന്നതെല്ലാം യാഥാർത്ഥ്യമല്ല. സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത ഇടം, അക്രമ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം, ബോംബ് നിക്ഷേപത്തിന്റെ ആശങ്കകൾ വേറെ. നാദാപുരത്തിന്റെ ഉള്ളറിയാത്ത പലരും പ്രചരിപ്പിച്ചിരുന്നതല്ല സത്യമെന്ന് ചിത്രത്തിന്റെ പ്രമേയം പറയുന്നു. സഹായിക്കാൻ മനസ്സുള്ളവർ, തളരുന്നവർക്ക് താങ്ങായി നിൽക്കാൻ ഏതടവും പയറ്റുന്നവർ, അങ്ങനെ മനസ്സിൽ നന്മ മാത്രം നിറയ്ക്കുന്ന ഒരു കൂട്ടം മനസ്സുകളുടെ അനുഭവ കഥകളാണ് ഹൃദയത്തിൽ തൊട്ട് നാദാപുരത്തിലുള്ളത്. നാദാപുരത്തിന്റെ പള്ളി, നാദാപുരത്തിന്റെ കളരിപ്പയറ്റ്, നാദാപുരത്തിന് മാത്രം അവകാശപ്പെട്ട പണപ്പയറ്റ്, അതേപോലെ നാദാപുരത്തിന്റെ തെയ്യം, അതൊക്കെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് ഒരു മണിക്കൂർ ധൈര്യത്തിൽ ചടുലമായി ഒരു മനോഹര ഒരു ദൃശ്യകാവ്യം പോലെയാണ് ഈ ഡോക്യുമെന്ററി ഒരുക്കിയിട്ടുള്ളത്. ഒരു വർഷം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ചിത്രം പൂർത്തിയാക്കിയത്. ആദ്യ പ്രദർശനം കണ്ടവർക്ക് ഇതാണ് യഥാർത്ഥ നാദാപുരത്തിന്റെ മനസ്സെന്ന ആത്മകഥം. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സമർപ്പണമാണ് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രം യാഥാർത്ഥ്യമാക്കിയത്. നിരവധി ഹ്രസ്വചിത്രങ്ങളുടെ ഉടമയായ ഫൈസൽ ഹുസൈനാണ് രചനയും ക്യാമറയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. മനോരമ ന്യൂസ്, കോഴിക്കോട്.